ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഒരു കാറിൻ്റെ ഹോണ് എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരുടെ കാറും ബൈക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഹോണൊക്കെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ കാറിൻ്റെ ഹോണ് വരുന്നത്. ഇതിൻ്റെ 2 ഹോണും ഏകദേശം കംപ്ലൈൻ്റ് ആയിരുന്നു. ഫസ്റ്റ് ഒരു ഹോൺ കംപ്ലൈൻ്റ് ആയി, അതിന് ശേഷം കുറച്ച് കഴിഞ്ഞേരം രണ്ടാമത്തെ ഹോണും കംപ്ലൈൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണ് അതിൻ്റെ റിപ്പയർ എങ്ങനെയാണ് ശരിയാക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിന് ഓൾറെഡി കണ്ടല്ലോ 4 സ്ക്രൂ ആണ് ഓൾറെഡി ഉള്ളത്. ഫസ്റ്റ് നമ്മൾ ആ 4 സ്ക്രൂവും റിമൂവ് ചെയ്യണം. ഒരു സൈഡിൽ പിന്നെ അതിൻ്റെ സ്ക്രൂ വിത്ത് നെറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരു നെറ്റ് വരുന്ന ആ ഒരു പ്ലേസിൽ അതിൻ്റെ സൈസിനനുസരിച്ചൊരു സ്പാനർ പിടിച്ചിട്ട് ഒരു സ്ക്രൂ ഉപയോഗിച്ചിട്ട് നമ്മളത് റിമൂവ് ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റ്. ഈ സ്ക്രൂവിനൊക്കെ കൂടുതൽ റസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് സ്റ്റാർട്ടിങ്ങിലുണ്ടാവും. ജസ്റ്റ് ഒന്ന് ലൂസായി കിട്ടണമെങ്കിൽ അത് മാക്സിമം കൈകൊണ്ടൊക്കെ പിടിച്ച് ഓയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഊരിയെടുക്കണം. ആ 4 സ്ക്രൂവും എങ്ങനെയെങ്കിലും ഊരിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലത് പെട്ടെന്ന് കിട്ടും, ചിലത് കുറച്ച് ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് സാവകാശം 4 സ്ക്രൂ ഊരിയെടുക്കുക. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, അതേപോലെ തന്നെ കുറച്ചൊരു എഫേർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമുള്ളൂ ഇതൊക്കെ. ഇതിപ്പോൾ ഒരു ഹോണ് ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ നോർമലി ഇതേപോലൊരു ഹോണൊക്കെ 600-800 റുപ്പീസൊക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വിത്ത് ഗ്യാരൻ്റിയൊക്കെ ഉള്ള ഹോണാണെങ്കിൽ 1000 അബോവ് 1500-800 ആ റേഞ്ചിലൊക്കെ ഹോണിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമല്ലോ, നന്നാവോ ഇല്ലേ എന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഹോണ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിലാണ് വരിക. മേലൊരു കണ്ടില്ലേ, ഇത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ ഉള്ളിൽ ഫുള്ള് റസ്റ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റസ്റ്റ് മൊത്തം ഒഴിവാക്കണം. ഇതിൻ്റെ കോണ്ടാക്റ്റിങ് റസ്റ്റ് പിടിച്ച് ഇതിൻ്റെ കോണ്ടാക്റ്റിങ് നഷ്ടപ്പെട്ടതാണ് നമ്മളെ ഈ ഹോണ് കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ 2 നെട്ടുകൾ കണ്ടല്ലോ അത് റിമൂവ് ചെയ്യാന്നുള്ളതാണ്. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സ്പാനർ വെച്ചിട്ട് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തൊട്ട ബാക്ക് സൈഡിൽ അതിൻ്റെ സ്ക്രൂ ഉണ്ട്, കണക്ഷൻ കൊടുക്കുന്ന സ്ക്രൂ വരുന്നുണ്ട്, കണക്ടർ കൊടുക്കുന്ന ആ സ്ക്രൂ നോർമലി നമ്മൾ പിന്നെ ലൂസാക്കി എടുക്കുക, റിമൂവ് ചെയ്യുക. എങ്ങനെയാണെങ്കിലോ സ്പാനർ വെച്ചിട്ടോ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടോ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു സ്ക്രൂ ഉണ്ടല്ലോ അഡ്ജസ്റ്റബിൾ, ഈ സ്ക്രൂവും റിമൂവ് ചെയ്യണം. സാവധാനം റിമൂവ് ചെയ്യുക. ഇത് റിമൂവ് ചെയ്യുന്ന ടൈമിന് തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഓൾറെഡി സെറ്റിങ്സ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് ഫിറ്റ് ചെയ്തതെന്നുള്ളത് നോക്കി മനസ്സിലാക്കി വെക്കുക. ഇത് വലിയ സംഭവമൊന്നുമില്ല. ആകെ ഇത് റിമൂവ് ചെയ്താൽ 3-4 പാർട്സ് ഐറ്റംസേ വരുന്നുള്ളൂ. ഉണ്ടല്ലോ 1, 2, 3 ഈ 3 ഐറ്റംസാണ് ഇതിലാകെ ഇവിടെ വരുന്ന പാർട്സുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ കണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ആ കോണ്ടാക്റ്റിങ് വരുന്ന സ്ഥലത്ത് മൊത്തം റസ്റ്റ് കയറിയിട്ട് അതിൻ്റെ ഉണ്ടല്ലോ മൊത്തം റസ്റ്റ് കയറിയിട്ട് അതിൻ്റെ കണക്ടിവിറ്റി, അതായത് ആ കോണ്ടാക്ട്സ് നഷ്ടപ്പെട്ടതാണ് ഇത് പിന്നെ ഈ കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം. അതേപോലെ തന്നെ ഈ ഒരു സ്ക്രൂ ഊരുക, ഇത് മൊത്തം റിമൂവ് ചെയ്യുക. ഇതൊക്കെ സിമ്പിൾ പരിപാടി. നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സംഭവമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കണക്ഷന് കോയില് കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ കണ്ടല്ലോ ഈ 2 സൈഡിൽ 2 കണക്ഷൻ പോകുന്നുണ്ട്, അതൊന്ന് റബ്ബ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
രണ്ട് സൈഡിലും ജസ്റ്റ് റബ്ബ് ചെയ്തെടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്യുക ഒരു ബ്ലേഡ് എടുത്തിട്ട്. ഓക്കെ, ഇത് ഏകദേശം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ റിമൂവ് ചെയ്ത് വെച്ച ഓരോ പാർട്സുകളും ഫസ്റ്റ് ഈ ഒരു ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ആ പോയിന്റിൽ പിന്നെ ഫുൾ റെസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ പിന്നെ മാക്സിമം റിമൂവ് ചെയ്ത് ഒഴിവാക്കുക റെസ്റ്റ്. ഇതിനൊരു സാൻഡ് പേപ്പർ വല്ലതും യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമ്മളടുത്ത് സാൻഡ് പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ബ്ലേഡ് വെച്ചിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് ആ റെസ്റ്റ് മൊത്തം ഒഴിവാക്കുക. ഒരു ഏകദേശം ആ ഏരിയകളിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സിൽവർ കളറ് പിന്നെ കാണാൻ പറ്റും. ആ ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ പോയിന്റുകൾ കണക്ഷൻ വരുന്ന പോയിന്റുകളിലൊക്കെ സിൽവർ കളർ ആ ഒരു കളറിലേക്ക് അത്രത്തോളം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. റെസ്റ്റ് മൊത്തം ഒഴിവാകുന്ന രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, ഏകദേശം അതും ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് മേലെ വരുന്ന ടോപ്പിൽ വരുന്ന അതുകൊണ്ടല്ലോ, അതിലും സെയിം ജോയിൻ്റ് ആവുന്ന സെയിം പോയിൻ്റ് വരുന്നുണ്ട്. അതിലും ഫുൾ റെസ്റ്റാണ്. അതും ഇതേപോലെ തന്നെ സാൻഡ് പേപ്പറോ അല്ലെങ്കിൽ നോർമൽ ബ്ലേഡോ വെച്ച് റബ്ബ് ചെയ്ത് മാക്സിമം ഒഴിവാക്കുക. ഈ ഒരു പോയിൻറ്റും നമ്മൾ തൊട്ട് മുമ്പ് ക്ലീൻ ആക്കിയൊരു പോയിൻറ്റും ഇതിൻ്റെ ഒരു പോയിൻ്റ് കണ്ടല്ലോ, അത് രണ്ടും തമ്മിൽ ടച്ച് ചെയ്യണം. കറക്റ്റ് ടച്ച് ആയെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഹോണിൻ്റെ വർക്കിംഗ് നടക്കുള്ളൂ. നോക്കാം, അത് ജോയിൻ്റ് വരുന്ന നമ്മൾ സ്ക്രൂ ഇടുന്ന ഭാഗങ്ങളൊക്കെ റെസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം റബ്ബ് ചെയ്ത് ഒഴിവാക്കുക. കണ്ടല്ലോ, ഏകദേശം ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട് നമ്മൾ ഓൾറെഡി. ഓക്കെ, അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ അത് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ റിമൂവ് ചെയ്ത ഇത് നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഈ ഒരു കണ്ടീഷനിലാണ് കിട്ടിയത്. ഓക്കെ, കണ്ടല്ലോ, അത് രണ്ട് നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്തു. ഇനി അതിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നൊരു നട്ട് നമ്മൾ റിമൂവ് ചെയ്തല്ലോ, അതിൽ വരുന്നൊരു വാഷറാണത്. അതും രണ്ട് സൈഡും നല്ല പോലെ ക്ലീൻ ചെയ്യുക. റസ്റ്റെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു സിൽവർ കളർ കാണുന്ന രീതിയിൽ ആ ഒരു വാഷറും രണ്ട് സൈഡിലും ക്ലീൻ ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ കൂടെ റിമൂവ് ചെയ്ത അതിൻ്റെ കൂടെ വന്നൊരു സംഭവമാണ് ഇത്. മാക്സിമം തുടച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പ്രിങ് വന്നിരുന്നു, അതും നമ്മൾ റസ്റ്റ് പോകുന്ന രീതിയിൽ മുകൾ ഭാഗം രണ്ട് സൈഡിലും മുകൾ ഭാഗം ഇതേപോലെ നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരുവിധം റിമൂവ് ചെയ്ത പാർട്സൊക്കെ നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞു. നമ്മൾ അതിൻ്റെ നെക്സ്റ്റ് ഫിറ്റിങ്സിലേക്ക് പോകാം. നമ്മൾ എങ്ങനെയാണോ റിമൂവ് ചെയ്തത് അതേ മെത്തേഡിൽ അങ്ങനെ തന്നെ സെയിം ഫിക്സ് ചെയ്യാം. പക്ഷെ നമ്മൾ അത് റിമൂവ് ചെയ്തിരുന്നു, അത് ഫസ്റ്റ് വെക്കുക. പിന്നെ നെക്സ്റ്റ് വരുന്ന സെക്കൻഡ് പാർട്സ് അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മളെ ടോപ്സ്
ഓക്കെ, ഏറ്റവും നമ്മുടെ ടോപ്പിൽ വരുന്ന അത് 2-3 ഐറ്റംസ് വെച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ട് ഈ സൈഡിൽ വരുന്ന ഞട്ടും അതേപോലെ തന്നെ നെക്സ്റ്റ് സൈഡിൽ ഓപ്പോസിറ്റ് സൈഡ് വരുന്ന സ്ക്രൂവും കൂടി രണ്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ 2 പോയിൻ്റ്, അതായത് 2 ജോയിൻ ആവുന്ന പോയിൻ്റ് പറഞ്ഞല്ലോ റെസ്റ്റ് പിടിച്ച, അത് രണ്ടും ഈക്വൽ സെയിം ആയിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല പോലെ നെട്ടും അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് വരുന്ന സ്ക്രൂവും നല്ല പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൈഡ് കണ്ടല്ലോ, ആ സൈഡിൽ കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ജോയിൻ്റ് കറക്റ്റ് മനസ്സിലാകാൻ പറ്റും. ലെവലിൽ നേരാക്കി പിടിച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ആ സ്ക്രൂ, അഡ്ജസ്റ്റബിൾ സ്ക്രൂ ആണത്, അതും അതേപോലെ ഫുൾ ടൈറ്റാക്കി കൊടുക്കുക. മാക്സിമം എത്രത്തോളം ടൈറ്റ് ആവുന്നോ അത്രത്തോളം ടൈറ്റാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ഫിറ്റിങ്സ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സൈഡിൽ വന്ന ഒരു വാഷർ ഫിക്സ് ചെയ്യണം. അത് ജസ്റ്റ് വാഷർ വെക്കുക, റിമൂവ് ചെയ്ത് വെച്ച നട്ട് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിൽ സെറ്റിങ്സ് വരുന്നത് അത്ര തന്നെ ഉള്ളൂ. ആ നട്ട് ഫുൾ ടൈറ്റാക്കി കഴിഞ്ഞാൽ നല്ല പോലെ നോക്കിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത് മൊത്തത്തിൽ തിരിയുന്നോ നോക്കണം. അത് മൊത്തത്തിൽ തിരിയുകയാണെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡ് വരുന്ന സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്ക്രൂ സപ്പോർട്ടിങ് പിടിച്ച് കൊടുത്തിട്ട് നട്ട് ടൈറ്റ് ആക്കുക. എങ്ങനെ ആയാലും ഫുൾ ടൈറ്റ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഫിക്സിങ്ങും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, ഈ രീതിയിലാണ് വന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് പാർട്ട് അതിൻ്റെ കൂടെ റിമൂവ് ചെയ്ത് വെച്ച നെക്സ്റ്റ് പാർട്ട് ഇതിൽ കണ്ടല്ലോ, ഈ ഒരു റൗണ്ട് ഇത് നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെൻറ്ററിൽ വരുന്ന ആ ഒരു സംഭവം, അതൊരു മാഗ്നറ്റിക് സിസ്റ്റമാണ്. അതിൻ്റെ സൈഡിൽ നല്ല പോലെ റസ്റ്റ് പിടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുകൾ ഭാഗവും സൈഡ് ഭാഗവും ഇതേപോലെ സാൻഡ് പേപ്പറോ അല്ലെങ്കിൽ ബ്ലേഡോ വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇത് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു ഏരിയ ആണത്. മാക്സിമം ക്ലീൻ ചെയ്യുക. എത്രത്തോളം റസ്റ്റ് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഓൾ റൗണ്ട് നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. മോൾ ഭാഗവും അതേപോലെ സൈഡും അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ആ ഒരു റൗണ്ട് പോർഷൻ്റെ സൈഡിലൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്യണം. എത്രത്തോളം നമുക്ക് ഇതിൻ്റെ റസ്റ്റ് ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം റസ്റ്റ് ഒഴിവാക്കി കൊടുക്കുക. ഓക്കെ, ഉണ്ടല്ലോ. അതേപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഉൾഭാഗവും മേൽഭാഗമൊക്കെ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാം. അതിൻ്റെ പാക്കിംഗ് ആണ്. പാക്കിംഗ് കറക്റ്റ് ഹോള് കറക്റ്റാക്കി വെച്ചതിന് ശേഷം കണ്ടില്ലേ,
ഇത് ഈ ഒരു സംഭവം നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് ടൈം ക്ലീൻ ചെയ്തല്ലോ, അതൊരു മാഗ്നറ്റാണ്. ഇവിടെ ഒരു സംഭവം ഇലക്ട്രോ മാഗ്നറ്റിക് സിസ്റ്റമാണ് ഇവിടെ നടക്കുന്നത്, കണ്ടല്ലോ. അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് ആ 4 ഹോള് വരുന്ന രീതിയിൽ തന്നെ കറക്റ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ സ്ക്രൂ ചെയ്യേണ്ടതുണ്ട്. ആ പാക്കിങ്ങും അതേപോലെ തന്നെ അതിൻ്റെ കേസും ലെവലാക്കി വെച്ചതിന് ശേഷം കറക്റ്റ് ആ ഹോൾസിൽ അതിൻ്റെ കറക്റ്റ് പാക്കിങ് ആ ഹോളുള്ള അതേ ഏരിയയിൽ തന്നെ വരണം. കണ്ടല്ലോ. കറക്റ്റാക്കി വെച്ചതിന് ശേഷം കേസ് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അത് നോർമലി നമ്മൾ 4 സ്ക്രൂ റിമൂവ് ചെയ്ത് അതേ സ്ക്രൂകൾ ആ 4 സ്ക്രൂ ഇടുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഹോൾസ് എല്ലാം ഓൾറെഡി ലെവലാണ്. 4 സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ അതിൻ്റെ 4 സ്ക്രൂവും ഏകദേശം നമ്മൾ നല്ലപോലെ തന്നെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടെസ്റ്റിങ്ങിലേക്ക് പോവാം. അതൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ബൈക്കിൻ്റെ ആ ഒരു ഹോണിൻ്റെ കണക്ഷനിൽ വെച്ചാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ കണ്ടല്ലോ, ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്ത് ഹോൺ അടിക്കുമ്പോൾ ഈ ഒരു സൗണ്ട് ക്ലിക്ക് ടിക്ക് എന്നുള്ള സൗണ്ടാണ് വരുള്ളൂ ഫസ്റ്റ്. അത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോണ് വർക്കിംഗ് ആണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അഡ്ജസ്റ്റബിൾ സ്ക്രൂ ഉണ്ടല്ലോ, അത് മാക്സിമം ലൂസ് ചെയ്യുക. കുറച്ച് ലൂസ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചു വെക്കുക, കണ്ടല്ലോ. അപ്പോൾ നമ്മളെ ഹോൺ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് ലൂസ് പെട്ടെന്ന് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ആ സ്ക്രൂ തന്നെ അഡ്ജസ്റ്റബിൾ സ്ക്രൂ ഒന്നും കൂടി ലൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പക്ക വർക്കിംഗ് ആയിട്ടുണ്ട് നമ്മളെ ഹോൺ. ഓക്കെ, ഹോണും കൂടി കാറിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടാവും നോക്കാം. കണ്ടല്ലോ, പക്ക ക്ലിയർ ആണ്. ഓക്കെ, താങ്ക് യു ഓൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ഒരു കമൻറ്റ് ചെയ്യുക. ഇതേപോലെ കൂടുതൽ ടിപ്സ് അറിയാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.